മൂന്നാർ നയമക്കാട് ജനവാസ മേഖലയിലിറങ്ങിയ കടുവ കൂട്ടിലായി. ദിവസങ്ങളായി നാട്ടിലിറങ്ങി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച് ഭീതി പരത്തിയ ആൺകടുവയാണ് വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ ഇന്നലെ രാത്രിയോടെ കുടുങ്ങിയത്. കടുവയുടെ കണ്ണിന് കാഴ്ച കുറവുണ്ടെന്ന സംശയമുണ്ട്. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമേ കാട്ടിലേക്ക് തുറന്നു വിടണോ മറ്റ് കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമോ എന്ന തീരുമാനം എടുക്കുകയുള്ളൂ. വിവരങ്ങളുമായി ജയൻ, ഗുഡ് മോർണിംഗ്. ഇന്നലെ നമ്മൾ ഈ സമയത്ത് സംസാരിക്കുമ്പോൾ എങ്ങനെ പിടികൂടണമെന്ന സംശയത്തിലായിരുന്നു, ഡ്രോൺ തെരച്ചിലൊക്കെ ഉണ്ടായിരുന്നു, മൂന്ന് കൂടുകൾ സ്ഥാപിച്ചിരുന്നു. എങ്ങനെയാണ് കടുവയെ കൂട്ടിലാക്കിയത് ജയൻ? ഇപ്പോൾ ഈ കടുവയെ സൂക്ഷിച്ചിരിക്കുന്നത് ഈ വനംവകുപ്പിൻ്റെ കീഴിലുള്ള സെൻട്രൽ നഴ്സറിയിലാണ്. ഇന്ന് വിദഗ്ധമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും കടുവയെ എങ്ങോട്ട് മാറ്റണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുക. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഈ കടുവയുടെ കണ്ണിന് തിമിരം ബാധിച്ചിട്ടുണ്ട്, ഒരു കണ്ണിന് തിമിരം ബാധിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പൂർണ്ണമായും കാട്ടിലേക്ക് തുറന്നു വിടാൻ കഴിയുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. കാരണം ഈ തിമിരബാധയുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ കടുവ ജനവാസ മേഖലയിലേക്ക് എത്തുകയും അതിന് എളുപ്പത്തിൽ ഈര തേടാൻ കഴിയുന്ന ജീവികളെ പിടിക്കുകയും ചെയ്തിട്ടുണ്ടാവുക. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും അതിൻ്റെ ഇടത് കണ്ണ് പൂർണ്ണമായും വെളുത്ത നിറത്തിൽ, പൂർണ്ണമായും അതിന് അന്ധത ബാധിച്ച അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു വിദഗ്ധ പരിശോധന ഉണ്ടാകും. വയനാട്ടിൽ നിന്നും ഡോക്ടർ അരുൺ സക്രയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് മൂന്നാറിലേക്ക് എത്തുന്നുണ്ട്. അവരായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുക. ഇക്കാര്യത്തിൽ വനംവകുപ്പ് അവരുടെ വിദഗ്ധ ഉപദേശം കൂടി പരിശോധിച്ച ശേഷം, അല്ലെങ്കിൽ അതുകൂടി മനസ്സിലാക്കിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കടുവയ്ക്ക് ഉള്ള കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ആ കാര്യത്തിൽ കൂടുതലായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. വനംവകുപ്പിന്റെ വേണ്ടത് എന്തുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. പൂർണ്ണ ആരോഗ്യവാനാണ് കാട്ടിലേക്ക് തുറന്നു വിടാൻ കഴിയുന്നതാണ് എങ്കിൽ പെരിയാർ ടൈഗർ റിസർവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുണ്ട്, അവിടേക്ക് ഈ കടുവയെ മാറ്റാൻ കഴിയും. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ഡോക്ടർമാരുടെ ഒരു വിദഗ്ധ ഉപദേശമാണ് വളരെ നിർണായകമായിട്ടുള്ളത്. എന്തായാലും ജനവാസ മേഖലയിലേക്ക് എത്തിയ വലിയ രീതിയിൽ ആശങ്ക വിതച്ചിരിക്കുന്ന ഒരു കടുവയാണ് ഇപ്പോൾ ഈ കൂട്ടിലായത്. ഇന്നലെ ഏതാണ്ട് 8:30 ഈ കടുവയെ പിടികൂടാൻ കഴിഞ്ഞത്. 1 മണിയോടുകൂടി അവിടെ നിന്നും നയമക്കാട് നിന്നും കടുവയെ ഇപ്പോൾ മൂന്നാറിലെ വനംവകുപ്പിന്റെ കീഴിലുള്ള സെൻട്രൽ നഴ്സറിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടായിരിക്കും കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തുക. ഒരു പക്ഷേ നമുക്കറിയാം ഇതിനു മുമ്പ് ഇത്തരത്തിൽ തിമിരബാധയുള്ള ഒരു കടുവയെ കണ്ടെത്തിയത് മംഗള എന്ന പെരിയാർ കടുവ സങ്കേതത്തിലെ ലഭിച്ച ഒരു ചെറിയ ഒരു കടുവ കുഞ്ഞ്, അതിന് ഇത്തരത്തിൽ തിമിരബാധ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചികിത്സകൾ ഇപ്പോഴും വിദേശത്തു നിന്ന് മരുന്നടക്കം കൊണ്ടുവന്ന് ഇപ്പോൾ നടത്തുകയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടി വലിയ അഡൾട്ടായിട്ടുള്ള ഒരു കടുവയാണ്. ഇതിന് എത്രത്തോളം അത്തരം ചികിത്സകൾ ഫലപ്രദമാകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും വിദഗ്ധ ഡോക്ടർമാർ തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. ശരി, എന്തായാലും കടുവ കൂട്ടിലായിരിക്കുകയാണ്.